Welcome back to my channel. Inna nammal undakkan povunnathu sponge cake aanu. Namukku ellarkkum pettannu kazhikkan, pettannu undakki kazhikkan pattunna oru cake aanu idu. Adinulla sadhanangal endokkeyanu namukku nokkam. ഇതിനായിട്ട് നമുക്ക് ആറ് സാധനങ്ങളാണ് വേണ്ടത്. അതിൽ നാല് സാധനങ്ങളും 500 ഗ്രാം വെച്ചാണ് എടുക്കേണ്ടത്. മൈദ, ബട്ടർ, പൗഡേർഡ് ഷുഗർ, എഗ്ഗ്. ഈ എഗ്ഗ് ചിലപ്പം പണ്ടൊക്കെ പറയും ഒരു 8 എണ്ണം മതിയെന്ന്. പക്ഷേ എഗ്ഗിൻ്റെ സൈസ് ചെറുതൊക്കെ വന്നാൽ ആ 500 ഗ്രാം കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ബാലൻസിനെ വെച്ച് നമ്മൾ തൂക്കി വേണം എടുക്കാനായിട്ട്. പിന്നീട് വേണ്ടിയ രണ്ട് സാധനം ബേക്കിംഗ് പൗഡറാണ്. അതായത് ഇതിന് 2 ടീസ്പൂണാണ് വേണ്ടത്. അപ്പം നമ്മൾ ഇതിൻ്റെ അളവിൽ ആദ്യം 1 ടീസ്പൂണ് എടുത്ത് 2 ടീസ്പൂൺ ഇങ്ങനെയുള്ള 2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഈ മൈദയുടെ കൂടെ ഇട്ട് നല്ലപോലെ ഇടയണം. നല്ലപോലെ ഇതിനകത്തിട്ട് സീവ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. പിന്നെ ഒരു 1/2 കപ്പ് പാല് വേണം. ഈ പാലിന് പകരം നമുക്ക് ഓറഞ്ച് ജ്യൂസ് എടുക്കാം. ഓറഞ്ച് ജ്യൂസ് എടുക്കുകയും ഓറഞ്ചിൻ്റെ മഞ്ഞ തൊലി അതിനകത്തെ വെള്ള ഭാഗം ചുരണ്ടി കളഞ്ഞിട്ട് ആ തൊലി കുരുകുരാന്നരിഞ്ഞ് ഇതിനകത്തിട്ട് ഓറഞ്ച് ജ്യൂസ് ഒഴിക്കുകയാണെങ്കിൽ വളരെ നല്ല ഫ്ലേവേർഡായിട്ടുള്ള ഓറഞ്ച് കേക്കും നമുക്ക് ഉണ്ടാക്കുന്നതാണ്. ഈ സെയിം റെസിപ്പി തന്നെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് അടിച്ച് എടുക്കുന്നതെന്ന് നോക്കാം. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഇടഞ്ഞെടുക്കണം. ഒരു പ്രാവശ്യം ഇടഞ്ഞ് ഒന്നും കൂടെ വീണ്ടും കോരി ഇതിനകത്തിട്ട് ഒന്നും കൂടെ ഇടഞ്ഞെടുക്കണം. ബട്ടർ ഞാൻ എളുപ്പം അതൊന്ന് അലുത്ത് കിട്ടാൻ വേണ്ടി വലിയ ബ്ലോക്കായിരുന്നു, അത് കട്ട് ചെയ്ത് ഇട്ട് അത് അലുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിനകത്തോട്ട് പൗഡേർഡ് ഷുഗർ 500 ഗ്രാം പൗഡേർഡ് ഷുഗർ ഇടും. എന്ന് വെച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്കിത് മിക്സി വെച്ച് ഹാൻഡ് മിക്സി വെച്ച് അടിച്ച് നല്ല സോഫ്റ്റ് ആക്കണം. ബട്ടറും പഞ്ചസാരയും ഇട്ട് നല്ലപോലെ ഹാൻഡ് മിക്സ് ചെയ്തിട്ട് അടിക്കണം. ഹാൻഡ് മിക്സ് ചെയ്തിട്ട് അടിച്ച് നല്ല ഫ്ലഫി ആവുന്നിടം വരെ അടിക്കണം. അതിനുശേഷമേ നമ്മൾ എഗ്ഗ് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ മുട്ട ചേർക്കുന്നതിന് മുമ്പേ ഇത് നന്നായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒരു 4 മിനിറ്റ് ആയിട്ട് അടിക്കുവാണ്. 4 മിനിറ്റോളം അടിച്ച് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ എഗ്ഗ് ഒഴിച്ചു കൊടുക്കണം. ഒരു ഏകദേശം 1 എഗ്ഗിൻ്റെ വെള്ള കണക്കാക്കി വേണം ഒഴിക്കാൻ. 1 by 1 ആയിട്ട് ഓരോ എഗ്ഗ് ചേർത്ത് ഇങ്ങനെ അടിച്ച് വീണ്ടും അത് ഫ്ലഫിയാവും. അങ്ങനെ നമ്മൾ 500 ഗ്രാം മുട്ട എടുത്ത് വെച്ച് എല്ലാ മുട്ടയും ഇതിനകത്ത് ചേർക്കണം. ആദ്യത്തെ മുട്ട അടിച്ച് നല്ല ഫ്ലഫിയായി. അപ്പോൾ നമ്മൾ അടുത്ത മുട്ട ചേർക്കും. ഇതും ഇതുപോലെ തന്നെ അടിച്ച് ഫ്ലഫിയാക്കുക. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ മുട്ടകളും ഇതുപോലെ തന്നെ ചേർത്ത് വെക്കണം. നമ്മൾ ഹാൻഡ് മിക്സി ഇട്ട് മുട്ട അടിച്ച് ചേർത്ത് നല്ല ഫ്ലഫിയായിട്ടിരിക്കുകയാണ്. ഇതിനകത്തോട്ട് നമ്മൾ മാവ് പൊടി ചേർക്കാൻ പോകും. ഈ പൊടി ചേർക്കുമ്പം കുറച്ച് പൊടി ആദ്യം ചേർത്തിട്ട് അതിന് ശേഷം 1 സ്പൂൺ പാൽ ഒഴിക്കണം. അങ്ങനെയാണ് ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ചേർക്കേണ്ടത്. അപ്പം നമുക്ക് ആദ്യം 1 സ്പൂൺ പൊടി ഇതിനകത്തോട്ടിട്ട് ചെറുതായിട്ട് നമുക്കിത് യോജിപ്പിക്കാം. വല്ലാണ്ട് ഇട്ട് സ്പൂണിട്ട് ഇളക്കി യോജിപ്പിക്കല്ലേ. വളരെ മയത്തിൽ വേണം മാവ് യോജിപ്പിച്ചെടുക്കാൻ. ഇട്ട പൊടി നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് 1 സ്പൂണ് പാലൊഴിച്ചു പാലുമായിട്ട് വീണ്ടും യോജിപ്പിക്കണം. അതിനുശേഷം വീണ്ടും പൊടിയിടുന്നു. നമ്മൾ പാലും മൈദയും ചേർത്ത് കഴിഞ്ഞു. വാനില എസൻസ് ഇടയ്ക്ക് പറയാൻ മറന്നുപോയി. 2 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കണം. അതായത് നിങ്ങൾക്കിപ്പം 500 ഗ്രാം വേണ്ടാന്നുണ്ടെങ്കിൽ 250 ഗ്രാമിൻ്റെ മെഷർമെൻറ്റിൽ ഇത് ചെയ്യാം. എല്ലാം 250 ഗ്രാം എടുത്താൽ മതി. ഒപ്പം ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂണും വാനില 1 ടീസ്പൂണും ചേർത്താൽ മതി. ഓക്കെ, ഇത് കേക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേ ആണ്. ഈ ട്രേക്കകത്ത് നമ്മളിപ്പം നെയ്യാണ്. നെയ്യ് നല്ലപോലെ അതിൻ്റെ കോർണർ സൈഡും എല്ലാം നല്ലപോലെ ബ്രഷ് ചെയ്യണം. ഇത് പുരട്ടി വൃത്തിയാക്കിയിട്ട് നമ്മൾ ഈ മൈദയുടെ പൗഡർ ഒരു ശകലം ഇതിനകത്തോട്ടിടണം. എന്തിനാണെന്ന് വെച്ചാൽ കേക്ക് നമ്മൾ ബേക്ക് ചെയ്ത് കഴിയുമ്പം ഇതിൻ്റെ അടി പിടിക്കാതെ നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്
നമ്മളിങ്ങനെ ചെയ്യുന്നു. ഇത് കുറച്ചിട്ടിട്ട് നമ്മൾ ഈ ട്രേ നല്ലപോലെ ഇങ്ങനെ തട്ടി കഴിയുമ്പോൾ ബേക്കിംഗ് പൗഡർ എല്ലാ സ്ഥലത്തും ആവും. നമ്മൾ ബാറ്റർ മുഴുവനായിട്ട് ട്രേക്കകത്താക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓവനിൽ വെക്കും. ഓവനിൽ ഒരു 160 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടിൽ ഒരു 40 മിനിറ്റ്സ് വേവണം. അപ്പോൾ നമുക്ക് ഓവനിൽ വെക്കാം. നമ്മൾ ബാറ്റർ അവനിൽ വെക്കുവാണ്. ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചൂട് അഡ്ജസ്റ്റ് ചെയ്തേക്കുവാണ്. ഇനി വെയിറ്റ് ചെയ്യുക. നമ്മുടെ കേക്ക് റെഡി ആയിരിക്കുകയാണ്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് കാണാം, ദേ ഒരു പീസ്. ഒരു ശകലം നമ്മൾ നെയ്തൂത്ത് മൈദ വിതറിയതായിരുന്നു. ഒരു ശകലം പോലും ഈ ട്രേയുടെ അടിക്ക് പിടിക്കാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കേക്ക് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും പുതിയ വിഭവമായിട്ട് കാണും വരെ ബൈ.